Hey guys, welcome back to our channel. In this, we will pronounce the first set of rules. No, and in this, we will remaining set of rules. No, and in this, I have a comment. No, that is why we this set of rules. We will discuss in that exam point of view. No, that is exams. No, study. Just in that matter, grammar wise. No, but we will study in that matter. We will practice. So, discussions of kind of grammar wise, concepts wise, discuss either pinna, third and all full practice session and a pombona. And number other question is then solve via engine efficient item number speed of increase and manitoka number discuss you. So let's move on to today's session. Number po next rule noka is after important. So is in the nancha suppose. ஒரு positive action ஆனது நம்மள e order follow 2 3 1 okay so 2 னு பர்றது 2 ones second person then third person then first person so I'll explain that to positive action ஆனா you him you he You, he, and I completed the project successfully. Project successfully. Appo ee sentence vanna endu case la ulladhu, endu formation la ulladhu, positive formation aanu. So project complete enadhu vannittu positive alla, positive aayittulla oru news alla. So, yan in the use in the first e order noku. First you second person, he third person, pin and last and namalukku credit kodukudu. Okay, I first person and last letter. So, e 2 3 1 order in the suppose negative itula situation nana namal ipa explain jenam vechulen. Ipo negative itula situation cha namal in the chinam first namal adina vandu namal. We first so 1 2 3 is the formation. For example, I, you, and he committed a mistake. This is a negative sentence. Appo njan endra order la cheyidunna nokku negative sentence aayidonde and first I, then you, second person, then he, third person. Yani formation yani use it. Okay. So for positive warning 2 3 1 and negative warning 1 2 3. So suppose e second person now illing 1 3 e order. Suppose e you illing he and I completed the project successfully. Okay, if you is not that e order ending illing e order le varam. Suppose third person alone, you and I completed the project successfully. Same goes over here. Okay. So, this order is how we will follow. Next rule. Both in one cha, not to vera maadile. Okay. And in your rule, unda, both in one cha, not to vera maadile. For example, both Ram and Sham are not going to the class. Ippo, njandu parnu both onacha not varamalla. Okay, no, both onacha not varamalla. So, idinna pagaram nammal endu ezhudum. Appo yana nammal neither nor nu parnya words use. Okay, idu important title. Or a set of words, na. So suppose both and not in e case la ingane ningal undengala nammal endu cheyanacha adina enna paraya adu illanda nammal neither nor parna combination use cheyanam neither vannacha eppum nor mathre varan paadlo not or okay neither vannacha nor mathre varan paadlo idu base cheedittulla questions choichirunga neither nor base cheedittulla questions choichirukku. So, in this case, neither Ram nor
ശ്യാം ഇതിന്റെ പിന്നെ എന്ത് വരും ഇസ് ഗോയിങ് ടു ദി പാർട്ടി ഓർ ആർ ഗോയിങ് ടു ദി പാർട്ടി എന്ന് വരും ഇതും ഇനി ഒരു റൂൾ ആണ് സോ ഐ ടെൽ ദാറ്റ് neither Ram nor Shyam is going to the class sorry party alla class is going to the class okay so endavarnam is nu parnacha eppum adu next rule ana so idu nokikollu neither vannacha nor mathre varan padalu and neither both parnacha not varan padalla both and not from e combination എപ്പോഴും റോങ് ആണ് പോത്ത് വന്ന് വെച്ചാൽ നോട്ട് വരാൻ പാടില്ല ഇൻസ്റ്റെഡ് ഓഫ് ദാറ്റ് വി വിൽ ബി യൂസിങ് നീദർ നോട്ട് ഓക്കെ സോ നെക്സ്റ്റ് റൂൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റൂൾ നമ്മളിപ്പോ ഡിസ്കസ് ചെയ്യാം സോ എന്തൊക്കെയാണ് പറഞ്ഞു വെച്ചാൽ ഇപ്പോ ഈ ഇസ് എന്ന് എന്തിനാണ് മുമ്പിലത്തെ സെന്റൻസിൽ വന്നത് നോട്ട് ആർ എന്തിനാ വന്നില്ല അതിനെ നോക്കിച്ചാൽ നീദർ നോട്ട് പിന്നെ ഈദർ ഓർ എന്ന് പറഞ്ഞാൽ ഇനി ഒരു കോമ്പിനേഷൻ ഉണ്ട് ഓക്കെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സോ ഈദർ പറഞ്ഞാൽ ഓർ മാത്രമേ വരാൻ പോകും ഇമ്പോർട്ടൻറ്റ് വെരി ഇമ്പോർട്ടൻ്റ് ആണ് സോ ഈദർ പറഞ്ഞ ആറ് വരണം നീദർ പറഞ്ഞ നോർ വരണം പിന്നെ നോർട്ട് ഓൺലി എന്ന് പറഞ്ഞു വെച്ചാ എന്ത് വരണം ഇമ്പോർട്ടൻറ്റ് നോട്ട് ഓൺലി പറഞ്ഞു വെച്ചാൽ ബട്ട് ഓൾസോ എന്ന് വരണം ഓക്കെ നോട്ട് ഓൺലി എന്ന് പറഞ്ഞു വെച്ചാൽ ബട്ട് ഓൾസോ വരണം സോ ഇങ്ങനെ വന്നു വെച്ചാൽ ഈ കോമ്പിനേഷൻസ് ഒന്ന് നോട്ട് ചെയ്തോളൂ ഇമ്പോർട്ടൻ്റ് ആണ് ഈ കോമ്പിനേഷൻ നോട്ട് ഓൺലി വന്നു വെച്ചാൽ ബട്ട് ഓൾസോ വരണം ഈദർ വന്നുവെച്ചാൽ നാറ് വരാൻ പാടുള്ളൂ ഈദർ വന്നുവെച്ചാൽ ഓർ വരാൻ ഓരേ വരാൻ പാടുള്ളൂ ആൻഡ് ഇത് വന്നു വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം വെച്ചാ ഈ സെക്കൻഡ് ആയിട്ട് വരുന്ന നൗണ് ഓക്കെ സെക്കൻഡ് ആയിട്ട് വരുന്ന നൗണ് ബേസ് ചെയ്തിട്ടാണ് അതിനെ ഫോളോ ചെയ്യുന്ന വേർബ് ഉണ്ടാവുള്ളൂ ഓക്കെ സോ ഈ നീദർ നോർ ഈദർ ഓർ നോട്ട് ഓൺലി ബട്ട് ഓൾസോ വന്നു വെച്ചാൽ അതിന് സെക്കൻഡ് ആയിട്ടുള്ള നൗണ് ബേസ് ചെയ്തിട്ടേ വേർബ് ഫോളോ ചെയ്തിട്ട് വരാൻ പാടുള്ളൂ ഫോർ എക്സാമ്പിൾ സോ നമ്മളിപ്പോ നമ്മള് ഈ മൂന്ന് കോമ്പിനേഷൻ നോക്കി നീദർ നോർ ഈദർ ഓർ നോട്ട് ഓൺലി ബട്ട് ഓൾസോ സോ ഇതിന് സെക്കൻഡ് ആയിട്ടുള്ള നൗൺ എന്ത് വരണോ അതിന് ബേസ് ചെയ്തിട്ടുള്ള വേർബ് മാത്രമേ വരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു സോ അതിന് ഒരു എക്സാമ്പിൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ നീദർ നോറിന് വെച്ചിട്ട് ഞാൻ ഒന്ന് എക്സാമ്പിൾ പറയാം നീദർ ദി ക്യാപ്റ്റൻ നോർ the soldiers neither parnacha nor varanam neither the captain nor the soldiers ippo ivada vannatte were varano or was varano were varano was varano responsible so second sentence follow cheyyum സോ ഇവിടെ വന്നിട്ട് വേർബ് വരണോ വാസ് വരണോ നമ്മൾ എന്ത് ഡിസൈഡ് ചെയ്യും വെച്ചാൽ എന്ത് പറഞ്ഞു സെക്കൻഡ് നൗണ് ബേസ് ചെയ്തിട്ട് വേർബ് വരുന്നത് സോ ഇവിടെ വന്ന് രണ്ട് നൗൺ ഉണ്ട് ഒന്ന് വന്നിട്ട് ഇത് ദ ക്യാപ്റ്റൻ ഇനിയൊന്ന് ദ സോൾജേഴ്സ് സോ ഇവിടെ വന്നിട്ട് ദ ക്യാപ്റ്റൻ എന്ത് ഫോമിലുണ്ട് ക്യാപ്റ്റൻ പറഞ്ഞത് സിംഗിൾ പേഴ്സൺ ആണ് ഒരേ ഒരാളേ ഉള്ളൂ അപ്പൊ ഇത് വന്നിട്ട് എന്താണ് സിംഗുലർ ആണ് അപ്പോ ദ സോൾജേഴ്സ് വന്നിട്ട് പ്ലൂറൽ ഫോമിലുണ്ട് സോ ഇവിടെ വന്നിട്ട് സെക്കൻഡ് നൗണ് ബേസ് ചെയ്തിട്ടുള്ള വേർബ് വരണം സോ ഇവിടെ എന്ത് വരും വേർ റെസ്പോൺസിബിൾ ഫോർ ദെയർ ഡിഫിറ്റ് സോ ഈ നീദർ നോർ ഇല്ലെങ്കിൽ ഈദർ ഓർ ഇല്ലെങ്കിൽ നോട്ട് ഓൺലി ബട്ട് ഓൾസോ വന്നു വെച്ചാൽ ഈ സെക്കൻഡ് ആയിട്ട് അതായത് ഈ നോറിന് ശേഷം ഇല്ലെങ്കിൽ ബട്ട് ഓൾസോ ഇതിന്റെ പിന്നെ ഇല്ലെങ്കിൽ ഓർ ഈ വേർഡ്സിലേ ഈ കോമ്പിനേഷനിൽ ഈ സെക്കൻഡ് ആയിട്ട് വന്നിട്ടുള്ള കോമ്പിനേഷൻ വേർഡ്സ് ഓർ ബട്ട് ഓൾസോ ഇല്ലെങ്കിൽ നോറിന്റെ പിന്നെ എന്ത് നൗൺ വരണോ അത് സിംഗുലറോ പ്ലൂറലോ അത് ബേസ് ചെയ്തിട്ട് വേണം ഈ അടുത്ത് വരുന്ന വേർബ് ഉണ്ടാവുള്ളൂ ഓക്കെ അത് സിംഗുലർ ആയിട്ട് സിംഗുലർ വേർബ് വരും ഈ സെക്കൻഡ് നൗൺ പ്ലൂറൽ ആച്ചാൽ പ്ലൂറൽ വേർബ് വരും ഓക്കെ ആൻഡ് ഇനിയൊരു എക്സാമ്പിൾ വേണമെങ്കിൽ ഞാൻ പറയാം നോട്ട് ഓൺലി ബട്ട് ഓൾസോ വെച്ചിട്ട് ഒരു എക്സാമ്പിൾ പറയാം ഈ നോട്ട് ഓൺലി നോട്ട് ഓൺലി നോട്ട് ഓൺലി റാം അഗൈൻ റാം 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 ഐ ആം യൂസിങ് ജസ്റ്റ് റാം ബട്ട് ഓൾസോ ബട്ട് ഓൾസോ ഹിസ് സിസ്റ്റേഴ്സ് ആർ ബ്രേവ്
not only Ram but also his sisters are brave. Sisters are brave. അപ്പൊ ഇവിടെ എന്താണ് ആർ ഞാൻ യൂസ് ചെയ്തിട്ട് എന്ത് എന്തുകൊണ്ട് ഞാൻ ഇവിടെ ആർ വന്നിട്ട് ഈ സെക്കൻഡ് ബട്ട് ഓൾസോന്റെ പിന്നെ വരുന്ന നൗൺ സെക്കൻഡ് നൗണിനെ ബേസ് ചെയ്തിട്ട് ഇത് പ്ലൂറൽ ഫോമിലുണ്ട് അതുകൊണ്ട് ഞാൻ ഇവിടെ പ്ലൂറൽ വേർബ് യൂസ് ചെയ്തിട്ട് സപ്പോസ് നോട്ട് ഓൺലി ഹിസ് സിസ്റ്റേഴ്സ് ബട്ട് ഓൾസോ റാം ഇസ് ബ്രേവ് ഓക്കെ നോട്ട് ഓൺലി ഹിസ് സിസ്റ്റേഴ്സ് ബട്ട് ഓൾസോ റാം ഇവിടെ വന്നു വെച്ചാ ഇവിടെ റാം വന്നു വെച്ചാ ഇവിടെ എന്താണ് റാം സിംഗുലർ ആണ് അപ്പോ ഇതിന് ബേസ് ചെയ്തിട്ട് സെക്കൻഡ് നൗൺ ആയ റാമിന് ബേസ് ചെയ്തിട്ട് ഇസ് വരും ഓക്കെ സോ ഈ സെക്കൻഡ് നൗൺ ബേസ് ചെയ്തിട്ടാണ് ഒക്കെ വരാം ആൻഡ് നെക്സ്റ്റ് റൂൾ ആൻഡ് നെക്സ്റ്റ് റൂൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റൂൾ നോട്ട് ഓൺലി ബട്ട് ഓൾസോ ഈതർ ഓർ സെയിം കോമ്പിനേഷൻ ബേസ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഞാൻ നോട്ട് ഓൺലി ബട്ട് ഓൾസോ വെച്ചിട്ട് ഞാൻ ഈ എക്സാമ്പിൾ പറയാം നോട്ട് ഓൺലി സോറി ഷീല is not only a singer but also a dancer ഇപ്പൊ ഈ റൂൾ എന്താണെന്ന് ഞാൻ ഇപ്പൊ പറയാം ഈ നോട്ട് ഓൺലി ബട്ട് ഓൾസോ എ സിംഗർ ഈ നോട്ട് ഓൺലി പിന്നെ ഇല്ലെങ്കിൽ ഈതർ ഓർ ഈതറിന്റെ പിന്നെ അല്ലെങ്കിൽ ഈതറിന്റെ പിന്നെ എന്ത് ഫോർമേഷൻ ആയിട്ടുള്ള സെന്റൻസ് ഉണ്ടോ സെയിം ഫോർമേഷൻ ആണ് ഈ സെക്കൻഡ് പാർട്ട് ആയിട്ടുള്ള ബട്ട് ഓൾസോ ഇല്ലെങ്കിൽ നോട്ട് ഇല്ലെങ്കിൽ ഓറിന്റെ ശേഷം വരുന്നുണ്ട് ഇവിടെ വന്നിട്ട് ഞാൻ ഇവിടെ സിംഗർ എ സിംഗർ എന്നുണ്ട് സോ ഇവിടെ എ സിംഗർ എന്ന് ഇട്ടുവെച്ചാൽ ഞാൻ ഇവിടെ എ ഡാൻസർ എന്ന് ഇടാൻ പാടുള്ളൂ ഞാൻ ഇവിടെ സപ്പോസ് ഷീല ഇസ് നോട്ട് ഓൺലി എ സിംഗർ ബട്ട് ഓൾസോ ഇവിടെ ഞാൻ എ സിംഗർ ഇട്ടിട്ടുണ്ട് ബട്ട് ഓൾസോ ഇസ് എ ഡാൻസർ അങ്ങനെ ഇങ്ങനെ എറർ സ്പോട്ടെങ്കിലും അങ്ങനെ ചോദിക്കാം എറർ ഇങ്ങനെ ചോദിക്കും അപ്പോൾ ഞാൻ എന്ത് പറയണം ഇവിടെ ഇസ് വന്നിട്ട് എന്താ ഈ വേർബ് വന്നിട്ട് നോട്ട് ഓൺലിന്റെ മുമ്പ് വന്നിട്ടുണ്ട് ഓക്കെ നോട്ട് ഓൺലിന്റെ മുമ്പേ വന്നിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ ബട്ട് ഓൾസോണ്ട് പിന്നെ ഈ നോട്ട് ഓൺലിന്റെ ശേഷം ഇവിടെ എന്താ വന്നിരിക്കുന്നത് എ സിംഗർ വന്നിരിക്കുന്നത് അതുകൊണ്ട് ഇവിടെ ഇസ് വരാൻ പാടില്ല എന്താ വെച്ചാൽ ഇസ് വന്നിട്ട് ഈ നോട്ട് ഓൺലിന്റെ മുമ്പേ വന്നു നോട്ട് ഓൺലിന്റെ പിന്നെ ഇസ് ഒന്നും വന്നിട്ടില്ല ഇവിടെ ഇസ് ഒന്നും ഇല്ലല്ലോ അതുകൊണ്ട് ഇവിടെ ബട്ട് ഓൾസോന്റെ പിന്നെയും ഇസ് ഒന്നും വരാൻ പാടില്ല എ ഡാൻസ് തന്നെ വരാൻ പാടുള്ളൂ സോ ഇവിടെ നോട്ട് ഓൺലിന്റെ ശേഷം എന്ത് എന്ത് ഫോർമേഷൻ ഉണ്ടോ സെയിം ഫോർമേഷൻ ഷുഡ് ബി റിപ്പീറ്റഡ് ഹിയർ ബട്ട് ഓൾസോന്റെ പിന്നെയും ഓക്കെ ഇതാണ് ഈ റൂൾ വന്നിട്ട് ഇമ്പോർട്ടൻ്റ് ആണ് ഇത് ബേസ് ചെയ്തിട്ട് കുറെ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട് നെക്സ്റ്റ് കോമ്പിനേഷൻസ് നമ്മൾ നോക്കാം അതെന്താണെന്ന് വെച്ചാൽ ഈ ആസ് വെൽ ആസ് ഓക്കെ ആസ് വെൽ ആസ് പിന്നെ അലോങ് വിത്ത് ഇൻ അഡീഷൻ ടു along with in addition to ഇങ്ങനത്തെയൊക്കെ വന്നു വെച്ചാ എന്ത് വരുന്നു വെച്ചാ അവിടെ നമ്മൾ എന്ത് പറഞ്ഞു സെക്കൻഡ് നൗണ് ബേസ് ചെയ്തിട്ടുള്ള വേർബ് ഉണ്ടാവണം ഇവിടെ ഫസ്റ്റ് നൗൺ എന്തോ അതിന് ബേസ് ചെയ്തിട്ടാണ് വേർബ് ഉണ്ടാവുന്നത് ഫോർ എക്സാമ്പിൾ ഐ വിൽ ഗിവ് യു ആൻ എക്സാമ്പിൾ ഹിയർ വിരാട് ആസ് വെൽ ആസ് യൂസ് ചെയ്തിട്ടുണ്ട് ആസ് വെൽ ആസ് ഹിസ് ടീംമേറ്റ്സ് ഇപ്പോ ഇവിടെ വന്നിട്ട് ഇസ് വരണോ ഇല്ലെങ്കിൽ ആർ വരണോ ഞാൻ എന്ത് പറഞ്ഞു ആസ് വെൽ ആസ് ഇൻ അഡീഷൻ ടു അലോങ് വിത്ത് ഇങ്ങനെ വന്നു വെച്ചാൽ എന്ത് വരണം ഈ ഫസ്റ്റ് നൗൺ എന്തുണ്ടോ അതിന് ബേസ് ചെയ്തിട്ടാ വേർബ് വരട്ടെ അപ്പൊ ഇവിടെ എന്ത് നൗണാണ് ഇവിടെ വിരാട് എന്ന് പറഞ്ഞ നൗൺ ഉണ്ട് പിന്നെ ഹിസ് ടീംമേറ്റ്സ് എന്ന് പറഞ്ഞ നൗൺ ഉണ്ട് വിരാട് വന്നിട്ട് സിംഗുലർ ഫോമിലുണ്ട്
teammates vandu plural undu appo ee as well as vandu first noun base edittundanum so ivula endu varanam are varam varla is varanam because virat is singular first noun is singular so is playing well okay so ivada vandu first noun base edittulla verb ana varund as well as vandu first noun endu varana In your example, Meera along with her friends is coming to the party. Okay, Meera along with her friends is coming to the party. Enacha Meera vanatte singular aayidond along with un varnittulla combination use cheyadaram along first noun aayittulla adine base cheyittana verb vannu. Okay, so inganeyana ingante poleyana questions choikkara. அப்போ நம்ம இந்த நவுன்ஸ் க்கு வெச்சிட்டா நமக்கு ஈஸி ஆயிட்டு இருக்கும். പിന്നെ நெக்ஸ்ட் ரூல் என்னன்னா போத் வந்துச்சா ஆண்டே வரான் பாடு. ஓகே? போத் ராம் அண்ட் ஷாம் ஆர் கோயிங் டு தி பார்ட்டி. சோ போத் வந்துச்சா as well as வரான் பாடு இல்ல இல்ல வேற என்ன வரான் பாடு இல்ல as well not என்ன வரான் பாடுலயோ அதே போல as well as வரான் பாடு. போத் வந்துச்சா எப்போ and varan varlo and ivada plural verb mathre use cheyan paattu not based on the first noun or second noun angina onnum illa eppol both vannacha and varan varlo and idinna shesham plural verb e varan varu adu next rule aanu idu korchu important aanu pinna each other and one another idinna difference endana nokka pinna we'll finish this session now So, each other and one another. இது எப்படினா யூஸ் செய்யாச்சா ஈச் அதர் வந்துச்சா ரெண்டு நவுன்ஸ் வந்துச்சா நம்ம யூஸ் செய்யும் ஒன் அனதர் வந்து மோர் தேன் டூ ஃபார் எக்ஸாம்பிள் ஈச் அதர் வந்துட்டு டூ நவுன்ஸ் தான் ஸோ த டூ பிரதர்ஸ் லவ் ஈச் அதர் each other okay so two brothers two you see the isalaganam what is each other you see the indians respect one another okay Indians respect one another. இவட என்ன இந்தியன்ஸ் எத்தனை நம்மள இல்ல citizens இல்ல citizens of this country. So more than two உண்டு அதோண்டு நான் இவட என்ன யூஸ் செய்து one another. More than two யூஸ் செய்த காரணம் one another யூஸ் செய்து. So நம்மள pronouns பேஸ் செய்துட்டு மேக்ஸிமம் உள்ள ரூல்ஸ் நம்மள இப்போ டிஸ்கஸ் செய்து இப்போ நம்மள இதுன பேஸ் செய்துட்டு questions இப்போ நம்மள நோக்க for homework. இப்போ செவன் க்வெஸ்சன்ஸ் தந்துட்டு இதுல ஒக்க எல்லா க்வெஸ்சன்ஸ்லும் எரர் உண்டாகும் அண்ட் இப்போ நம்ம டிஸ்கஸ் செய்த க்வெஸ்சன்ஸ் பேஸ் செய்துட்டா ஞான இவட எரர் இட்டிருக்கேன் அண்ட் நீங்களுக்கு க்வெஸ்சன்ஸ் ஃபைண்ட் அவுட் செய்யா பற்றிய க்வெஸ்சன்ஸ் ஒக்க நீங்கள் ஆன்சர் கமெண்ட்ல இடும் அண்ட் நம்ம செஷன் எங்கேனக்கு இம்ப்ரூவ் செய்யா எங்களுக்கு நீங்களுக்கு சஜஷன்ஸ் உண்டிங்களா அதுவும் நீங்கள் கமெண்ட்ல இடும் அண்ட் டில் தென் நம்ம நாளும் ஒரு செஷன்ல நோக்கோ டில் தென் பாய்